പുകവലി മൂലമോ അന്തരീക്ഷത്തിലെ മലിനമായ പുക ശ്വസിച്ചോ ശ്വാസകോശത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ കളഞ്ഞ് ശ്വാസകോശം വൃത്തിയാക്കാനുള്ള ഒരൊറ്റമൂലിയാണ് ഇവിടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ശ്വാസകോശത്തെ പുകച്ചു കൊല്ലുകയാണല്ലോ പുകവലിക്കാർ. പെട്ടെന്ന് പുകവലി നിർത്താൻ പലർക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ശ്വാസകോശം വൃത്തിയാക്കുക എന്നതാണ് നാം അടുത്തതായി ചിന്തിക്കേണ്ട വഴി. ചില ആഹാര പദാർത്ഥങ്ങൾ കൊണ്ടാണ് ഈ ഒറ്റമൂലി ഉണ്ടാക്കുന്നത്. നെഞ്ചിലെ കഫക്കെട്ട് ഇല്ലാതാക്കാനും ഈ ഒറ്റമൂലിക്ക് കഴിയും. ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, മഞ്ഞൾപ്പൊടി എന്നിവ ഉപയോഗിച്ചാണ് ഈ ഒറ്റമൂലി ഉണ്ടാക്കുന്നത്. നെഞ്ചിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കഫക്കെട്ടിനെ അലിയിച്ച് കളയാൻ ഇഞ്ചിക്ക് കഴിയും. ഉള്ളിയിലും വെളുത്തുള്ളിയിലും അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾക്ക് ക്യാൻസറിനെ തടഞ്ഞ് ശ്വാസനാളത്തിന് ആരോഗ്യം നൽകാനും സാധിക്കും. വൈറസുകളെയും ബാക്ടീരിയകളെയും നീക്കാൻ കഴിവുള്ളതാണ് മഞ്ഞൾ. ഈ മിശ്രിതം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: 400 ഗ്രാം ഉള്ളി, 1 ലിറ്റർ വെള്ളം, 400 ഗ്രാം പഞ്ചസാര, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വലിയ കഷ്ണം, വെളുത്തുള്ളി ആവശ്യത്തിന്. തയ്യാറാക്കുന്ന വിധം: ആദ്യം പഞ്ചസാര വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. അതിനുശേഷം കഷ്ണങ്ങളായി മുറിച്ച് വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ഇതിലേക്ക് ഇടുക. എന്നിട്ട് ഇത് നന്നായി തിളപ്പിച്ച ശേഷം മഞ്ഞൾപ്പൊടി ചേർക്കാം. മിശ്രിതം ചെറുതായി വറ്റിച്ചെടുക്കാം. അതിനുശേഷം പാത്രത്തിലിട്ട് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വയ്ക്കാം. രാവിലെ വെറും വയറ്റിലും രാത്രി ആഹാരശേഷം 2 മണിക്കൂറിന് ശേഷവും ഇത് കഴിക്കാവുന്നതാണ്.